a legend. He's a legend. He's a legend. He's a legend. ഇടി ഈ പുഴയുടെ കര പിടിച്ചു നടന്ന് അറബിക്കടൽ അതിന് എത്ര കടവത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തുക തന്നെ ചെയ്യും. ഇരവഴിഞ്ഞി അറബിക്കടലുള്ളതാണെങ്കിൽ കാഞ്ചന മൊയ്തീനുള്ളതാ. ഇത് മൊയ്തീന്റെ വാക്ക ഏറ്റവും വലിയ സത്യം. മച്ചി ഞാൻ ഹീറോയിനാ ഹീറോയിൻலாம் வேணாம் മച്ചി. ഹീറോയിനാലേ പ്രശ്നം. ഹീറോയിൻலாம் വേണാ. ഇതിവന്റെ കഥയാണ്. ഈ കഥയുടെ തുടക്കം ഇവിടെ നിന്നല്ല. ഇത് ക്ലൈമാക്സ് ആണ്. നല്ല പടക്കനടിക്ക് ശേഷമുള്ള ക്ലൈമാക്സ്. ദീപ് പുള്ളിയാണ് പടത്തിലെ നായകൻ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഒരു സാധാരണ പയ്യനെ പോലെ സിക്സ് പാക്കും സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു ന്യൂജൻ പുള്ളയാണ് ഇവൻ. എന്നാൽ യഥാർത്ഥ ദിവനെ കാണാൻ, ഇവൻ എന്താണെന്നറിയാൻ നമുക്കൊന്ന് റിവൈൻഡ് പോയേ പറ്റൂ. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഇവന്റെ ദൈവം ആരാണെന്ന്. തന്റെ ജീവിതത്തിൽ നടക്കുന്ന ഏത് കാര്യങ്ങളും സൂപ്പർ സ്റ്റാർ പൃഥ്വിരാജിന്റെ സിനിമയുമായി കൂട്ടിച്ചേർത്ത് വായിക്കാനാണ് ഇവനിഷ്ടം. അപ്പോൾ വൈകിട്ട് കാണാം. ഇന്ന് കോളേജിലെ ഫസ്റ്റ് ഡേയാ. ഒന്ന് മിന്നിച്ചേക്കണേ. ഇരിക്കടാ, എണീക്കടാ, പോങ്ങടാ, ഇരിക്കടാ. ദേണ്ട മച്ചാനെ ഒരുത്തൻ കൂളിംഗ് ഗ്ലാസും വെച്ചിട്ട് പോകണ്ട. ഡാ ഇങ്ങോട്ട് വന്നടാ, വന്നേ. എന്താ നീ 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 നിന്നെ ആരാ വിളിച്ചേ? ഒന്ന് പോടേർക്കാടുന്നു. ചേട്ടാ ഇനി ഞാൻ പോക്കോട്ടെ. എന്നാ ഇനി പോക്കോ. ഇങ്ങോട്ട് നീക്കടാ. അവൻ്റെ ഒരു കണ്ണാടി എന്തടാ? എന്തോടത്? എൻ്റെ പേഴ്സാ, പ്ലീസ് ചേട്ടാ. വേണ്ട ചേട്ടാ, പ്ലീസ്. നോക്കിയടാ, ഇവൻ നമ്മുടെ ആളാണല്ലോ. ഓ, നീ നമ്മളെ അണ്ണൻ്റെ ആളല്ലേ? ആയിക്കോട്ടെ, അപ്പോൾ നിനക്കൊരു കൺസെഷൻ തന്നേക്കാം. നീ ഒരു ഡാൻസും കളിച്ച് ഒരു പാട്ടും പാടിയിട്ട് പോക്കോ. കളിക്കടാ, കളിച്ചിട്ട് പോ. കളിക്കാ. ഡാ ഒരു പാട്ട്. നീ ഡാൻസ് കളിക്കോളാ. ഓടറാ.
He's a legend. He's a legend. He's a legend. He's a legend. ഇതിന് ഞാൻ പ്രതികാരം ചെയ്തിരിക്കും. നോക്കിയടാ ഇവനോ ഞാൻ ഇനിയും കളിക്കൂടെ ഡാൻസ് കിളിപ്പോയി. താളം കൊട്ടി മാത്രം ശീലിച്ചൊരു ശുദ്ധ ബ്രാഹ്മണനാണ് ഞാൻ. എന്റെ കാലിന്റെ താഴെ ഇപ്പൊ നിന്റെ നെഞ്ച് പിടയ്ക്കുന്ന താളവാ. പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ 3 പേരുമാണ് ഹീറോസ്. യു സീ ദി ഐറണി, ഡോണ്ട് യു? 3 പേരും തോറ്റുപോയവരാണ്. അതുകൊണ്ട് പൊരുതി തോറ്റാൽ അങ്ങ് പോട്ടെന്ന് വെക്കും ഞാൻ. പക്ഷെ കളിക്കുന്നത് എപ്പോഴും ജയിക്കാൻ വേണ്ടി മാത്രമായിരിക്കും. I always play to win.